വെൽക്കം ടു ആനീസ് കിച്ചൺ ആൻഡ് യു ആർ വാച്ചിങ് ആനീസ് കിച്ചൺ വിത്ത് ആനി. ഇന്ന് റെസിപ്പി എന്തായാലും നോൺ വെജാണ്. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, കാര്യം എന്താണെന്നറിയോ, വെജിറ്റേറിയൻ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിഡർ ചെയ്തേ ഒക്കത്തുള്ളൂ. കാര്യം എന്താണെന്നറിയോ, പോകാൻ നമുക്ക് എന്തായാലും നമ്മൾ കുറേ പേര് മലയ്ക്ക് പോകുന്നവരുണ്ട്, അന്നേരം പിന്നെ വെജിറ്റേറിയൻ ആയേ ഒക്കത്തുള്ളൂ. പിന്നെ മാത്രമല്ല, ക്രിസ്മസ് ഒക്കെ അടുത്ത് വരും, അന്നേരം ക്രിസ്മസിനോട് അടുപ്പിച്ചുള്ള ഒരു കുഞ്ഞു നോയമ്പും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൺസിഡർ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഈ ചിക്കനൊക്കെ മാത്രം കാണിച്ചുകൊണ്ട് ഞാൻ റെസിപ്പീസ് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അന്നേരം എന്നോട് ചോദിക്കും, ഇത് എന്നതാണ് ഞങ്ങൾക്ക് ഒരു വെജിറ്റേറിയൻ എങ്കിലും കഴിക്കണ്ടായോ എന്ന് ചോദിക്കുവേ. അന്നേരം പിന്നെ ആ സമയത്ത് ഞാൻ എന്തായാലും പരിഗണിക്കാം. പക്ഷേ എന്നാന്നോ, നോൺ വെജ് നമുക്ക് വിടാനും ഒക്കെയല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ക്രിസ്മസും ന്യൂ ഇയറും ഈസ്റ്ററും ഒക്കെ വരുമല്ലേ, അന്നേരം പിന്നെ വെജിറ്റേറിയൻ മാത്രം പഠിച്ചാൽ ഓക്കെ അല്ലല്ലോ. അന്നേരം പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാൻ തന്നെയും പിന്നെയും ഒക്കെ ആയിട്ട് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന, എപ്പോഴും നമ്മൾ കോഴിക്കറി വെക്ക് വന്നതിൽ എന്നാ പറയുന്നത്, എപ്പോഴും മുളക് മല്ലി ഒക്കെ ഇട്ടേച്ചല്ലേ വെക്കുന്നത്, എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇച്ചിരി മല്ലി കൂടുതൽ ഇട്ടേച്ചാന്നു നമ്മളിന്ന് കോഴിക്കറി വെക്കാൻ പോകുന്നത്. അതന്നെ മല്ലി കൂടുതൽ ഇടുമ്പോഴത്തേക്കാണെങ്കിൽ എല്ലാവരും പറയും അതിൻ്റെ ഒരു എന്നാ പറയുക, മല്ലിയുടെ ഒരു ചുവയൊക്കെ ആണെങ്കിലും മുന്നേ നിൽക്കുന്ന മഹാബോറാന്ന് പറയുവേ. എന്നാൽ അങ്ങനെയല്ല, ഏറ്റവും നല്ല ടേസ്റ്റാന്നു ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്ന റെസിപ്പിയുടെ പേരെന്നാ. ഒന്നുമില്ല, പക്ഷെ എന്നാൽ ഞാനിത് ഉണ്ടാക്കുമ്പോഴത്തേനും എനിക്ക് എപ്പോഴും എന്നാണെന്നറിയാവോ, ഈ ഇറച്ചിയിൽ എന്നെങ്കിലും ഒന്ന് പെരട്ടി, നമ്മൾ ആ എന്നാ പറയുന്നത്, ആ പൊടിയെല്ലാം ഒന്ന് പെരട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വലിയ മനപ്രയാസം എന്നാന്ന് വെച്ചാൽ ഇറച്ചിയിലൊന്നും പിടിച്ചില്ലല്ലോ എന്നുള്ളൊരു, അയ്യോ ഇറച്ചിക്ക് പച്ചച്ചോ ചോദിക്കോ എന്നൊക്കെ വിചാരിച്ചുണ്ടല്ലോ നമ്മൾ ആ കറി തന്നെ കൂട്ടാൻ മടുക്കും. അതുകൊണ്ട് എന്നാ ചെയ്യും, ഞാൻ ആദ്യമേ നമ്മുടെ പൊടിയെല്ലാം ചേർത്ത് വേവിച്ചെടുത്തൊക്കെ ചെയ്യത്തുള്ളൂ. അതേ കൂടെ തന്നെയാണ് ഞാൻ ഇന്നും ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്നാണെന്നറിയാം, നമ്മളെല്ലാം കോഴിക്കറിക്ക് വെക്കുന്ന കൂടെ എല്ലാ സാധനങ്ങളും ഒന്നും വേണ്ട. പക്ഷേ എന്നാൽ മല്ലി ഒരു ഇച്ചിരി കൂടുതലാണ് വേണ്ടത്. പക്ഷേ മല്ലി എടുക്കുമ്പോഴത്തേന് മറ്റേ തനി മല്ലി എടുക്കുവാന്നേൽ ഇച്ചിരി ശ്രദ്ധിച്ചോണം. അതെന്ന് വെച്ചാൽ അതിൻ്റെ അളവൊന്ന് ഇച്ചിരി മാറിപ്പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ആ മല്ലിയുടെ ഒരു ചോവ് മുന്നിട്ട് നിൽക്കുവേ. അതുകൊണ്ട് മല്ലിപ്പൊടി എടുക്കുന്നതാണ് ഏറ്റവും സേഫ്. പക്ഷേ അമ്മച്ചുമാരൊക്കെ ചെയ്യുന്ന അങ്ങനെയല്ല, അവർക്ക് പക്ഷേ മല്ലി എടുക്കുന്ന കൈവാക്ക് എനിക്ക് എടുത്താൽ പൊട്ടയായി മാറും. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, മല്ലിപ്പൊടിയിലാണ് ശീലിച്ചത്. അതുകൊണ്ട് ഇന്ന് ഞാൻ മല്ലിപ്പൊടി വെച്ച് പറയാം. അപ്പോൾ എഴുതിക്കോ എന്നാക്കിയാണ് വേണ്ടിയെന്നേ. ഇതിപ്പോൾ 1 കിലോ കോഴിയാന്നേ. പിന്നെ ആന്നേൽ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാ. മുളക് പൊടി കുറച്ചാണ് ചേർക്കുന്നത്, അതുകൊണ്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചേർക്കണ്ട, മറ്റേ ചേർത്തേച്ചാൽ മതിയേ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകം. ഇത് തനി നാടൻ വിഭവമാണ്, അതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ മതി. പിന്നെ ഈ കറി വെക്കണമെങ്കിൽ ഒരു ഇച്ചിരി മെനക്കെട്ടുള്ള കാര്യം എന്നാന്നോ, ഇച്ചിരി ചെറിയുള്ളി വേണം. പിന്നെ ഒരു 2 തക്കാളി. പിന്നെ ആന്നേല് കുറച്ച് വിനീഗർ, 2 പാല്, പിന്നെ 1 പാല്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്. ഇനി എന്നാണെന്നറിയാമോ, ഇപ്പം എനിക്ക് ബേസിക്കലി ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ അരച്ച് പൊടിയെല്ലാം അരച്ച് വെച്ചു, അതിനകത്ത് നമ്മൾ ഇറച്ചിയിലൊന്ന് പുരട്ടി വെച്ച് വേവിച്ചിട്ട് വറുത്തെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പുരട്ടി വെച്ച് വറുത്ത് ഡയറക്റ്റായിട്ട് വറുത്തെടുത്തേച്ച് പിന്നെ വേവിച്ചാലും മതി. കാര്യം നമുക്ക് 1 പാലും ഉണ്ട്, 2 പാലും ഉണ്ട്, അതിൽ വേവിച്ചാലും മതി. ഇപ്പം ഞാൻ 2 ചെയ്താലും സെയിം ആന്നു. പിന്നെ 1 പാലും 2 പാലും ഉള്ളത് കൊണ്ട് നമുക്കിവിടെ ആദ്യം ഒരു കാര്യം ചെയ്യാം, അതിനെ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഡയറക്റ്റ് വറുത്തെടുക്കാം. വറുത്തെടുത്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാവോ, ആ വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത എണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്ന് പറഞ്ഞ് ആ കരിഞ്ഞൊന്നും എടുക്കണ്ട, ആ എണ്ണ മാത്രം എടുത്തേച്ചാൽ മതി. എന്നേച്ച് ബാക്കി നമ്മൾ കറി ഗ്രേവി ആക്കാവേ. ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയ സാധനങ്ങൾ അത്. പക്ഷേ നമ്മൾ പെരിഞ്ചീരം തനിയാണ് ഇരിക്കുന്നത്, പൊടിയാന്നേൽ കുഴപ്പമില്ല. ഇപ്പം പക്ഷേ പെരിഞ്ചീരം തന്നെ ആയതുകൊണ്ട് എനിക്ക് അരച്ചേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് മിക്സി എടുക്കട്ടെ. ഇത്
കുറച്ച് മഞ്ഞപ്പൊടി. മുളക് പൊടി. ഒരു വലിയ കോഴിയൊക്കെ ആണെങ്കിൽ ഒരു 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കണം. അപ്പൊ അതനുസരിച്ച് ടീസ്പൂൺ കണക്കാണെങ്കിൽ അങ്ങനെ കണക്കാക്കിക്കോണേ. ടീസ്പൂൺ കണക്കിട്ടോണ്ട് ഒരു 6 തന്നെയാണ് കണക്കിട്ടേക്കുന്നത്. പിന്നെ കോഴിയുടെ വലുപ്പമൊക്കെ നോക്കിയേച്ചും ഇട്ടോണം കേട്ടോ. പെരിഞ്ചീര ആണെങ്കിൽ 1 ടീസ്പൂണോളം ഇട്ടോ. ഇനിയാന്ന് ഇച്ചിരി പാടെന്നാണെന്നറിയോ, ഇതങ്ങോട്ട് അരയാൻ പൊടിയല്ലയോ, അന്നേരം പിന്നെ അരയാനാന്നല്ലേ ഒരു ഇച്ചിരി പ്രയാസമാണ്. അന്നേരം എന്നാ ചെയ്യണം, എളുപ്പ വഴിയാന്നേ, 2 ചെറിയ ഉള്ളിയും കൂടി ഇതിനകത്തോട്ടം കിട്ടും. എന്നാ പിന്നെ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാതെ അരയ്ക്കാൻ നോക്കുമോ, അതും ഒക്കത്തില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചു. എന്നുവെച്ച് നല്ലൊരു ഫൈൻ പേസ്റ്റ് ആക്കണം, നല്ല പേസ്റ്റ് ആക്കണം. ഇതിപ്പോ നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനിയാന്നു നമുക്ക് ഈ അരപ്പ് നമ്മുടെ ഇറച്ചിയിലൊന്ന് നല്ലതായിട്ട് പെരട്ടി വെക്കണം. ആദ്യം ഒരു ഇച്ചിരി ഉപ്പിടാമേ, കുറച്ച്. അന്നേച്ച് ഗ്രേവിയിലാന്നേലും നമ്മൾ ഇടാനുള്ള അന്നേരം കുറച്ചിട്ടാ മതി. അന്നേച്ച് ഇതിനകത്ത് ആവശ്യമുള്ള, അതായത് ഇത്രയും ചിക്കൻ പുരട്ടാനുള്ള ഗ്രേവി മാത്രം ഇതിനകത്തോട്ട് ആദ്യം ചേർക്കുക. മീനൊക്കെ അരച്ച് പുരട്ടുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇതിനകത്ത് പുരളാനുള്ള മാത്രം ആദ്യം ചേർക്കണേ. നല്ലതായിട്ട് അതിനെ അങ്ങോട്ട് നല്ലതായിട്ട് ആ ചിക്കനകത്ത് ഫുൾ പുരളണം. മാത്രമല്ല നമുക്ക് വറക്കാനുള്ളയാ, അന്നേരം നല്ലോണം അരപ്പില്ലേൽ അതിനൊരു ഒക്ക് ചെയ്യല. ബാക്കി അരപ്പും നമുക്ക് മിക്സിയിൽ തന്നെ ഇരുന്നോട്ടെ. ഇതിനകത്തൊരു നമ്മൾ പുരട്ടാൻ നേരമൊക്കെ ഉണ്ടല്ലോ, ഒരു ഇച്ചിരി മല്ലിയുടെ ഒക്കെ മണം നല്ലതായിട്ട് വരും. പക്ഷെ പേടിക്കണ്ട, നല്ല കറിയായിട്ടാണ് വരുന്നത്. പക്ഷെ ഈ മല്ലിയുടെ ഒക്കെ മണം എപ്പോഴാണ് വരുന്നതെന്ന് അറിയാവോ? എൻ്റെ അറിവിൽ ഞാൻ പറയുന്ന, നമ്മൾ ഈ അരപ്പൊക്കെ ശരിക്കും മൂപ്പിക്കാതിരിക്കുകയല്ലേ, അന്നേരം അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒത്തിരിയായിട്ട് വരുന്നത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച്, എണ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ചിക്കൻ വറുത്തെടുക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണ വേണം. എന്നാൽ ഡീപ്പ് ഫ്രൈയും അല്ല കേട്ടോ, ഒരിച്ചിരിയേ ഉള്ളൂ. അന്നേരം ഒത്തിരിയും വേണ്ട, എന്നാൽ നമുക്ക് എണ്ണ ഇട്ട് വേസ്റ്റ് ആക്കുകയും വേണ്ട. കാശ് കൊടുത്ത് മേടിക്കുന്നില്ലേ, അന്നേരം നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അത് കുറച്ചിന്ന് ഒരു ഇച്ചിരി കൂടെ ചേർത്ത് എണ്ണ ഒഴിച്ചോളൂ. അതായത് ഇച്ചിരി ഇത്രയും ചിക്കൻ വറുത്തെടുത്തിട്ട് കുറച്ച് എണ്ണ മതി ബാക്കി, അതായത് നമ്മുടെ ഉള്ളിയും അതെല്ലാം വഴറ്റാനായിട്ട് വേണ്ടിയുള്ള എണ്ണ ആ കണക്കിന് ഒഴിച്ചാൽ മതിയേ. ഇട്ട് കഴിഞ്ഞാൽ വേവിച്ചില്ലായിരുന്നല്ലോ, അന്നേരം ഇതിനകത്ത് എന്തായാലും വെള്ളമുണ്ടേ. അന്നേരം ആ വെള്ളം പോയേച്ചും ചിക്കൻ മുരിഞ്ഞു വരണം. മുരിഞ്ഞു വരണം എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കൂട്ടൊന്നും മുരിച്ചെടുത്തേക്കല്ല, എന്നാൽ ഒരു ഇച്ചിരി മുരിഞ്ഞ് കിട്ടിയേച്ചാൽ മതി, അത്രയും മാത്രമേ ചെയ്യാവുള്ളൂ. അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ എന്നാന്ന് പറയാം, ഞാൻ ഈ കാര്യം പറയാൻ കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ വെള്ളം പോകാനായിട്ട് ചുരിച്ചിരി നേരം വേണം. ഞാൻ ചിക്കൻ വറുത്തേ, പക്ഷേ ഇതിനകത്ത് കാണുമ്പോഴത്തേനും ഞാൻ ഒരു ഇച്ചിരി മുരിച്ചതായിട്ടാണ് തോന്നുന്നത്, പക്ഷേ അത് അധികം മുരിഞ്ഞിട്ടില്ല. പിന്നെ നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ എണ്ണ ചൂടായി കിടക്കുക, അന്നേരം പിന്നെ ഒരു ഇച്ചിരി കടുക് ഇടാം. കടുക് ഇട്ടില്ലെങ്കിൽ പിന്നെ കറിക്ക് ഒരു സ്വാദുമില്ല. കടുക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വറ്റൽമുളക് ഇടണം, അത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ കടുകും വറ്റൽമുളകും കൂടി ഇട്ടേച്ച് തീ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ.
വന്നാലോ എണ്ണ കണക്കെന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി. കറിക്കാത്തോട്ട് ലാസ്റ്റ് നമ്മൾ ഇത് വിളമ്പാൻ നേരം ഉണ്ടല്ലോ, അതിങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേന് തന്നെ നല്ല രസമല്ലേ. ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇട്ടില്ലെങ്കിൽ എണ്ണ അല്ലേ കറിക്കൊരു എന്നാ പറയാ ഒരു ഉഷാർ വരില്ല. കടുക് പൊട്ടിയേച്ച് എന്നാ ചെയ്യണം, നമ്മുടെ ചെറിയ ഉള്ളി നല്ല ബ്രൗൺ ആവുന്നിടം വരെ വൈറ്റിയേ ഒക്കത്തുള്ളൂ. അപ്പൊ ഞാൻ ഇച്ചിരി ചെറിയ ഉള്ളി ഇടാൻ പോവാന്നേ. ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ടൊമാറ്റോ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇത്ര മുഴുത്തതായിട്ട് അരിയണമെന്നില്ല, കുഞ്ഞുകുഞ്ഞായിട്ട് അരിഞ്ഞേച്ചാലും മതി. പക്ഷേ ഇടുമ്പം ഒരു സ്ട്രെയിറ്റ് ഹാഫ് അല്ലെന്നുണ്ടെങ്കിൽ എന്നാന്നറിയോ, ഒന്ന് രണ്ട് കഷ്ണം ഈ കനം ഇല്ലാത്തതുണ്ടല്ലോ വെച്ചേക്കണേ, ലാസ്റ്റ് നമ്മളൊന്ന് വാങ്ങാൻ നേരം ഇടാനാന്നേ. എന്നുവെച്ച് ഇതും നല്ലതായിട്ടൊന്ന് വഴറ്റണം. വഴറ്റണം എന്ന് വെച്ചാൽ ആ അതിനും ആ നല്ല ആ ഒരു അതിൻ്റെ ജ്യൂസ് മുഴുവൻ വെളിയിൽ വന്ന് നമ്മുടെ പൊട്ട മീൻ സോറി ടൊമാറ്റോ ആണെങ്കിലും ഇതിനകത്തോട്ട് നല്ലതായിട്ട് അങ്ങ് ചേരുവേലേ എന്ന് പറഞ്ഞ കൂട്ട് തന്നെ ഇതും നല്ല അസലായിട്ടൊന്ന് വഴന്നു കിട്ടണം. നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോഴത്തേക്ക് കറിവേപ്പില ഇടാൻ മറക്കണ്ട, ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ ഇടുക, അല്ലാതെ ഇടുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയാണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ, ഇപ്പം നമ്മൾ ടൊമാറ്റോ ഇട്ടേക്കുക, ഇതിൻ്റെ കൂടെ നമ്മൾ ബാക്കി അരച്ചു വെച്ചേക്കുന്ന ഒരു പേസ്റ്റ് ഇല്ലേ ആദ്യം ഇറച്ചിയെ പുരട്ടിയത്, അതും കൂടി ഇതിനകത്ത് ഇട്ടേച്ച് നല്ലതായിട്ടൊന്ന് മുരിയണം. അതായത് നമ്മളെ ആ ആദ്യത്തെ ആ പേസ്റ്റിന് ഇത് നമ്മൾ മൂപ്പിക്കാതെ ഒക്കെയല്ലേ ഇട്ടേക്കുന്നത്. അന്നേരം ഇച്ചിരി മൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടത്തിൽ തന്നെ ഇടുവാന്നേൽ അപ്പോട്ട് സോറി ടൊമാറ്റോയും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ചേരുകയും ചെയ്യും, നമ്മുടെ അരപ്പോട്ട് മൂക്കുകയും ചെയ്യും. മിക്സിക്കകത്തുനിന്ന് ഒക്കെ ഉണ്ടല്ലോ ആരപ്പ് നല്ലതായിട്ട് കഴുകി അങ്ങ് എടുത്തു എന്നും പറഞ്ഞ് ഒത്തിരി അങ്ങ് ചേർത്തേക്കരുത്, വെള്ളമൊന്നൊക്കെ കുറച്ച്, അതായത് അരപ്പൊന്ന് ആ മിക്സിയിൽ നിന്ന് ഫുൾ നമ്മൾ എടുക്കുകയല്ലേ, അത്രയും മാത്രം മതി. എന്നുവെച്ചാൽ നമ്മൾ ആ ചീനച്ചട്ടിയെ തന്നെ അങ്ങ് കിടക്കട്ടെ, എന്ന് വെച്ചാൽ ആ വെള്ളം ഒന്ന് വറ്റിയേച്ച് അരപ്പും ഒന്ന് വെന്ത് ആ ടൊമാറ്റോയും അതിനകത്തോട്ട് അങ്ങ് ചേരുമ്പോഴത്തേനും മാത്രമേ നമുക്ക് ഇറച്ചി ചേർത്താൽ മതി. അപ്പം അതിനായിട്ട് ഇച്ചിരി ഒരു നേരം എടുക്കും, നമ്മൾ ധൃതി കൂട്ടിയാൽ ഒക്കെയല്ല. ഈ നേരം ഉണ്ടെങ്കിൽ വേണേൽ ചപ്പാത്തി ഒന്ന് കുഴച്ച് വെച്ചു, അന്നേരം എൻ്റെ കൂടെ എളുപ്പമാണെന്നല്ലോ രാത്രിക്കാന്നേൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കാന്നേലും ഒരു തോരം വയ്ക്കാനുള്ള നേരം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ പുറകെ തന്നെ നിന്ന് ചോദിച്ചു ഇത് തന്നെ ആവുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഇറച്ചിയിട്ട് ഇറച്ചിക്കറീനെ തൊട്ട് വിഷമിപ്പിക്കാനും പാടില്ലേ. ഇപ്പം ഞാൻ എന്തായാലും ഇറച്ചിക്കറിയെ വിഷമിപ്പിക്കാൻ പോകുന്നില്ല, ഞാൻ ഇന്ന് നമ്മുടെ ഗസ്റ്റിനെ കുറിച്ച് ആ സമയം പറയട്ടെ. അപ്പോൾ ഇറച്ചിക്ക് ഇറച്ചിയുടെ ജോലിയായി, നമുക്ക് നമ്മുടെ ജോലിയായി അല്ലേ. ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റ് ശരിക്കും ഞാൻ പറയട്ടെ, ഇന്നാരെ വരാൻ പോകുന്നറിയോ, നമ്മുടെ ദിലീപേട്ടൻ്റെ അമ്മയാണ്. ദിലീപേട്ടൻ്റെ അമ്മയെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആലോചിക്കല്ലയോ, ആണോ ശരിക്കും ആണോ. നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയം ശരിക്കും ചേച്ചീനെ ദിലീപേട്ടൻ്റെ അമ്മയായിട്ടാണ് ഏറ്റവും കൂടുതൽ ചേച്ചി പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ദിലീപേട്ടൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാ സൂപ്പർ സ്റ്റാർസിൻ്റെയും മമ്മൂക്കായുടെയും ലാൽ സാറിൻ്റെയും സുരേഷ് ചേട്ടൻ്റെയും ഒക്കെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അന്നേല ചേച്ചി ഉണ്ടല്ലോ, ഈ പറഞ്ഞുകൊണ്ട് അമ്മ എന്നല്ല, ചേച്ചിക്ക് കൊടുക്കുന്ന ഏത് ക്യാരക്ടർ ആണെങ്കിലും ചേച്ചി ആണെങ്കിലും ഉണ്ടല്ലോ വലിപ്പം, എനിക്കൊരു വലിയ ക്യാരക്ടർ അല്ലാത്ത തന്നെ, അല്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞു ക്യാരക്ടർ ആ തന്നെ എന്നൊന്നും ഒരു പരിഭവം പോലും ഇല്ലാതെ അതിനെ ഫുൾ 100% ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റും കൂടിയാട്ടോ. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ആനീസ് കിച്ചനിലെ ഗസ്റ്റ് എന്ന് പറയുന്നത് അംബിക മോഹനാണ്, നമ്മുടെ ആനീസ് കിച്ചനിലെ ഗസ്റ്റ്. അപ്പോൾ ചേച്ചി എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് പക്ക ഒരു നാടൻ ഭക്ഷണം കൊടുക്കാൻ ഏറ്റവും ഇഷ്ടം. ഇത്
നമ്മൾ പക്ക നാടിനാണ്. നമ്മൾ ഇറ്റാലിയനും അല്ല, കോണ്ടിനെന്റലും അല്ല, ചൈനീസും അല്ല, ഒന്നുമല്ല, നമ്മുടെ നാട്ടിലെ ഭക്ഷണമാണ്. അതല്ലേ ഏറ്റവും നല്ലത്. അന്നേരം നമ്മൾ വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതേണ്ട കണ്ടോ, ഇറച്ചി നന്നേല എണ്ണ തെളിയുന്ന കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, നമ്മളിതിനെ ഉപദ്രവിച്ചാൽ പെട്ടെന്ന് തെളിയുകയല്ല, പതുക്കെ സാവധാനമതിനെ സ്നേഹിച്ചാൽ മാത്രമേ നല്ലൊരു കറി ആവത്തുള്ളേ. അതുകൊണ്ട് ഇച്ചിരി ഒരു നേരം കൊടുത്തു വേണം ഇതിൻ്റെ എണ്ണയൊന്ന് തെളിയിക്കാൻ. ഇവിടെയാണെന്നു എനിക്ക് പറയാനുള്ളത്, അരപ്പ് മൂത്തില്ല എന്നുണ്ടേൽ നമ്മളിത് മല്ലിയല്ലേ കൂടുതൽ അരച്ചേക്കുന്നേ, അന്നേരം മല്ലിയുടെ ചൊവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് ഇവിടെയാണെന്ന് ഞാൻ പറയുന്നത് നല്ലോണം മൂപ്പിച്ച ആ ചൊവ വരികയില്ല. ഇപ്പം തന്നെ ആ എന്നാ പറയുന്നത് ഈ ആവി അടിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ മല്ലിയുടെ മണമാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, സാധാരണ ഇറച്ചിക്കറിക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടും, പക്ഷേ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടില്ല. എന്നുവെച്ചും ഈ ഇറച്ചിക്കറി നല്ലതാണെന്നേലും പിന്നെ പറയണോ, അത് പക്ഷേ ഞാൻ പറഞ്ഞാൽ ഒക്കെയല്ലല്ലോ, വീട്ടിലുണ്ടാക്കിയാലല്ലേ ഒക്കത്തുള്ളൂ. അന്നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നാ എളുപ്പമാണ്, ഇഞ്ചി ഇല്ലേലും വെളുത്തുള്ളി ഇല്ലേലും സവാള ഇല്ലേലും നമുക്ക് ഇറച്ചിക്കറി വയ്ക്കാം. എണ്ണ നല്ലിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഇറച്ചി ഇതിനകത്തോട്ട് ഇടണേ. ഇറച്ചി ഞാൻ നല്ല മൂപ്പിച്ചതല്ല, ഇങ്ങനെ ആയതാ, വറുത്ത് വെക്കുമ്പോഴത്തേന് അകമൊന്നും വെന്തിട്ടില്ല, ഉള്ള നേര് പറയാലോ. എന്നാലും ഉണ്ടല്ലോ നിങ്ങൾ, പക്ഷേ കണ്ടാലും വിശ്വസിക്കുകയല്ല, കാര്യം ഞാൻ പറഞ്ഞാലോട്ട് കേൾക്കുമെന്നുള്ളത് അറിയാൻ മേല, ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് ഇരുന്ന് മൂത്തു പോയതാട്ടോ. അന്നേരം നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കും, ഓ ഓ മുളയെ അത് ഇരുന്ന് തന്നെ മൂത്തതാണ്. അല്ല കേട്ടോ, ഇരുന്ന് മൂത്തത് തന്നെയാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിനകത്തോട്ട് രണ്ടാം പാല് ചേർക്കണം. ഇറച്ചി ഒന്ന് നികന്ന് നിൽക്കുന്ന പോലത്തെ രണ്ടാം പാൽ എടുത്തേച്ചാൽ മതി. കാര്യം അതൊന്ന് ഇച്ചിരി ഇറച്ചി വെന്തായ ഇറച്ചിയുടെ സ്റ്റോക്കും കൂടെ ഇച്ചിരി ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇച്ചിരി കൂടി ഒരു വെള്ളമാവേ. അന്നേരം പിന്നെ നമുക്ക് തലപ്പാൽ ഒഴിക്കാനുള്ളതാണ്. അന്നേരം നമുക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് രണ്ടാം പാൽ, ഒന്നാം പാൽ നോക്കിയേച്ച് രണ്ടാം പാൽ വറ്റിച്ചെടുത്താൽ മതി. ഇനിയാന്നു ഒരു ഇച്ചിരി ഉപ്പ്, അതായത് നമ്മൾ ആദ്യം ഇറച്ചിക്ക് പെരട്ടാൻ നേരം ഒരു ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നു, അത് പോരാതെ നമ്മുടെ ഗ്രേവിക്കും കൂടെ ഒരു ഇച്ചിരി ഉപ്പ്. ഉപ്പ് ഇട്ടേച്ച് അതിനകത്തോട്ട് ഒരു ഒരു നുള്ള് ഗരം മസാല. പിന്നെ അന്നേല് ഒരു ഒരു ഹാഫ് ടീസ്പൂണോളം വെച്ചോ ഒരു ഇച്ചിരി വിനാഗിരി. അഥവാ ഉപ്പ് അല്ല എരിവ് ഒക്കെ പോരാന്നുണ്ടേൽ പച്ചയോടുകൂടി തന്നെ ഇതിനകത്തോട്ട് ചേർത്തേക്കരുത്, ഇച്ചിരി ഒന്ന് മൂപ്പിച്ചേച്ച് വേണം ചേർക്കാൻ. ഇനി ഇതിനകത്ത് ഒരുപാട് ജോലിയൊന്നുമില്ല, നമ്മുടെ ഇറച്ചിയൊന്നു നല്ലതായിട്ടൊന്ന് വേവണം, വെന്ത് ആ കുറുകി വരുമ്പത്തേന് തലപ്പാലും ഒഴിച്ചേച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ വാങ്ങിയാൽ മതി. വാങ്ങിയേച്ച് എന്നാ ചെയ്യണമെന്നറിയോ, നിറച്ച് കറിവേപ്പില ഇട്ട് പ്രസൻറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഒന്നാം പാലും ഒഴിച്ചേച്ച് നമ്മുടെ കറി ദേണ്ട ഈ കളറിലിരിക്കുവേ, പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത്. അപ്പം പത്തിരി ചപ്പാത്തി നല്ല ചൂട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഈ കറിയും കൂടി അങ്ങോട്ട് കൊടുക്കുക. അന്നേരം ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നും എണ്ണാൻ ഒക്കെയല്ല, നമ്മൾ വയറ് നിറച്ച് കഴിച്ചു പോകും. പക്ഷേ വീട്ടിലുണ്ടാക്കിയാൽ മാത്രമേ ഇതിൻ്റെ രുചി അറിയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ വിചാരിക്കുകയല്ലേ മല്ലി കൂടുതൽ അരച്ചുകൊണ്ട് ഇനി മല്ലിയുടെ ചുവയുള്ള കറിയാണെന്നൊന്നും വിചാരിക്കരുത്. ഇത് നല്ല കറി തന്നെയാണ്, നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇത് ട്രൈ ചെയ്യണേ. നമസ്തേ ചേച്ചി, ഇതാണ് വന്നേ. ദിലീപിൻ്റെ അമ്മയാണോ വന്നേ? വന്നേ വന്നേ വന്നേ
ഞാനിപ്പോ പറയുമായിരുന്നു ചേച്ചിനെ, ശരിക്കും പറഞ്ഞ ചേച്ചിയുടെ പേരൊന്നും പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ദിലീപേട്ടന്റെ അമ്മ വന്നേന്ന് വിളിച്ചാൽ മതിയല്ലേ, കൂടുതലും ദിലീപേട്ടന്റെ കൂടെ ചേച്ചി വർക്ക് ചെയ്തില്ലേ, അതാണ് ചേച്ചിക്ക് സെൽഫ് ഐഡന്റിറ്റിയെക്കാട്ടിലും ദിലീപേട്ടന്റെ അമ്മ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷെ ചേച്ചി ഒരു കാര്യം ഞാൻ പറയട്ടെ, ചേച്ചി എല്ലാ പടത്തിലും ഞാൻ കാണുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര സാധുവാന്നേ, ഒരു ബഹളമില്ല, ഇങ്ങനെ ഒതുങ്ങി നിന്നേച്ചൊക്കെ ആ വർത്താനം പറയുന്നതും ആ ക്യാരക്ടർ ചെയ്യുന്നതും ഒക്കെ. എന്നാ ചേച്ചി ശരിക്കും ചേച്ചി റിയൽ ലൈഫിൽ ഇത്ര ഇങ്ങനെ പാവാന്നോ? പാവാണ് ആ, പക്ഷെ ഒതുങ്ങി അങ്ങനെ നിൽക്കുക അങ്ങനെയില്ല, ഇല്ലല്ലോ, ഒത്തിരി ബഹളമൊക്കെ ഉള്ള ആളാണ്. ബഹളമല്ലേ ഇഷ്ടം? അതാണ് അല്ലേ, പിന്നെ എന്നാത്തിനാ. എനിക്ക് ഇന്നൊരു ടെൻഷൻ എന്നായിരുന്നു അറിയോ, സത്യം പറഞ്ഞാൽ ചേച്ചി ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഈ വർത്താനം പറയാതിരിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു മനപ്രയാസമുള്ളൊരു കാര്യമാണ്. അന്നേരം ചേച്ചിയെ പറ്റി ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ചെയ്ത ക്യാരക്ടർ മുഴുവൻ ചേച്ചി പാവമായിട്ടാന്നു, പിന്നെ കാണുമ്പോഴൊക്കെ ആണെങ്കിൽ ചേച്ചി ആ നമസ്തേ എന്നൊക്കെ പറഞ്ഞ് പോത്തേ ഉള്ളൂ, വർത്താനം ഒന്നും പറയാം, ദൈവമേ ഇന്ന് എന്നോട് ആരും വർത്താനം പറയലെന്നൊക്കെ പറഞ്ഞിരിക്കുക. ചേച്ചി ഇല്ലല്ലോ, നല്ലോണം വർത്താനം പറയുന്നല്ലേ. അതാണ് ഇന്ന് ഞാൻ ചേച്ചിക്ക് ചെയ്തേക്കുന്നത്, ഈ മല്ലി അരച്ച കോഴിക്കറിയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ കൂടുതലും അതൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, പക്ഷെ മുളക് മസാല എല്ലാം ചേർക്കുമല്ലേ, പിന്നെ തിഞ്ചിയും വെളുത്തുള്ളിയും പോലും ഇല്ല, ഇതില്ലേലും നമുക്ക് ഇറച്ചിക്കറി വെക്കാന്നുള്ള തെളിയിക്കണ്ടേ. ഇച്ച നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒന്നും എല്ലാം കാണുവല്ലോ, അതില്ല ഇതില്ല എന്നൊക്കെ വരുവല്ലേ, അപ്പൊ ഇല്ലെങ്കിലും കറി ഉണ്ടാക്കാം. അതാണ് ഇത് പോട്ടെ, ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ സാധനം ചെയ്യാൻ അറിയാവേ. ഞാനും ഇതുപോലെ തന്നെ ഒരു മസാല ഇല്ലാത്ത ഒരു ചിക്കൻ കറി വാഴയിലാണ്. അതിന് ഒരു അത് ഇപ്പം അസുഖമുള്ളവർക്കും കഴിക്കാം, അധികം ഓയിലില്ല, മസാലകളില്ല, ഇടുന്നതിൽ അതിൽ കൂടുതൽ ഇടുന്ന കുരുമുളക് മഞ്ഞപ്പൊടി. സ്റ്റോപ്പ്, ചേച്ചി ഇങ്ങനെ പറഞ്ഞാൽ ഒക്കത്തില്ല, ഞങ്ങൾക്കും വീട്ടിലുണ്ടാക്കാനുള്ളയാ. അന്നേരം ചേച്ചി ആദ്യമുല പറയണം. അത് അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി അരി വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി, കൊല്ലമുളകിന് എന്താ പറയുക, വറ്റൽമുളക്, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, കറിവേപ്പില. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയുള്ളി, ചെറിയുള്ളി ഓക്കെ. വേണമെങ്കിൽ നമ്മൾ തേങ്ങാക്കൊത്ത് ആവശ്യമുള്ളവർക്ക് അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അത് ഇത്ര സാധനം ആവശ്യമുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ഉള്ളി ഒന്ന് വഴറ്റി ഒരു ഇതായി വരുമ്പോൾ കൊല്ലമുളകും കൂടെ ഒടിച്ചിട്ടിട്ട് അതൊരു അലങ്കാരമാണ്, ഒരു ഇതും കൂടെ ഒന്ന് ഇതായി ചൂടായി വരുമ്പം അതിൽ ഇല്ല വേറെ പൊടികളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഈ ചിക്കനാണ് ഇടുന്നത്, ചിക്കൻ ഇട്ട് അതൊന്നും ഇങ്ങനെ ഇളക്കിയിട്ട് കുരുമുളക് പൊടി, അതാണ് ഇതിന്റെ നിറയെ, അതൊരു 4 സ്പൂൺ കിട്ടേണ്ടത്. ചതച്ചതാണോ പൊടിയാണോ? പൊടിയാണ്, നമ്മളൊന്ന് ചതച്ചിട്ട് പൊടിയാക്കി വെക്കുന്നതല്ല, പൊടിയിട്ട് അതിന്റെ കൂടെ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി വരുമ്പോ ഒരു പ്രത്യേക സ്മെല് വരും, ഇങ്ങനെ ഒരു തരം നല്ല മണം. ഇതിട്ടിട്ട് ഇത് നന്നായിട്ട് മൂടി വെക്കാം. വെള്ളം എന്ന് പറഞ്ഞ സാധനം ഒഴിക്കരുത്. ഈ ഈ മൂടുന്ന അടപ്പും പാത്രവും നല്ല ടൈറ്റ് ആയിരിക്കണം. അപ്പൊ അതിന്ന് വെള്ളം വരും, അപ്പൊ ഇടയ്ക്കൊന്ന് പൊക്കിട്ട് ആ വെള്ളത്തിൽ തന്നെ ആ മൂടി മാറ്റാതെ ഇങ്ങനെ പൊക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി വെച്ചിട്ട് ഇടയ്ക്കും ചിക്കൻ ഈ ആവിയിൽ നന്നായി വെന്തിട്ടുണ്ടാവും, സിമ്മിലിട്ടിട്ട് നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാഴയില കൊണ്ടുവന്നിട്ട് അതിലേക്ക് ചൂടോടെ ഇതും കൊടുത്ത് തട്ടിയിട്ട് കറിവേപ്പില മുകളിൽ വെച്ച് പൊതിഞ്ഞ് കെട്ടി. വാഴയില ലാസ്റ്റ് ആ ചിക്കൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അവസാനം ആ ഇലയിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉള്ള കാര്യം പറയാലോ, നമ്മളിപ്പോ എന്നാ കഴിച്ചാലും ശരി, ഇപ്പൊ ഇറ്റാലിയൻ ആയാലും കോണ്ടിനെന്റൽ ആയാലും എന്നാ കഴിച്ചാലും ഒരു പൊതിച്ചോറ് കിട്ടിയാൽ നമ്മൾ ഇതെല്ലാം മാറ്റിയേച്ച് ആ പൊതിച്ചോറേ ഉണ്ടത്തുള്ളൂ അല്ലേ. അപ്പൊ പിന്നെ ഈ വാഴയില ചിക്കൻ അവസാനം അതൊന്നും ഇങ്ങനെ നക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. ഈ തേങ്ങാക്കൊത്ത് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ആ വറക്കുന്നതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതും കൂടെ കടിക്കുമ്പോ ഒരു സുഖമുണ്ട്. സ്റ്റോപ്പ് മതി, എനിക്ക് ഇത് കൂടുതൽ കേട്ടാ ഞാൻ ഇപ്പൊ കോഴി മേടിച്ച് ചേച്ചിയെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരുന്നു ഒരു സെറ്റില്, ഓർഡിനറിയുടെ സെറ്റില് സ്ഥിരം പണി. എന്റെ ചേച്ചി എന്നോട് ഒരു വാക്ക് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇത് മാറ്റി വെച്ചേച്ചിന്ന് അത് കഴിച്ചെന്നെ കൊണ്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും നമുക്ക് അടുത്ത കേക്കാലോ. എന്തായാലും അടുപ്പിന് മുമ്പ് വെച്ചു ചേച്ചി പാചകവിശേഷങ്ങൾ മുഴുവൻ പറഞ്ഞു, പക്ഷെ പോരാ, എന്നാലും ചേച്ചിയുടെ ഇതുപോലെ കുറെ കാണുമല്ലോ ട്രിക്കുകളൊക്കെ. എന്തായാലും ചേച്ചി അവിടെ ഇരുന്നോണ്ട് ചേച്ചി എനിക്ക് പാചകത്തെ പറ്റി പറയണം, ചേച്ചിയുടെ ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് കേൾക്കണം. അത് നമ്മൾ ഇതുവരെ ചോദിച്ചില്ലല്ലോ, പക്ഷെ ഇവിടെ വേണ്ട, നമുക്ക് അവിടെ പോയിരിക്കാം. ചപ്പാത്തിയോ പത്തിരിയാന്നേല് പിന്നെ ഇഷ്ടമാണ്, നമ്മൾ ചോറ് ബേസിക്കലി ഇഷ്ടപ്പെടുന്ന വ്യക്തികളായതുകൊണ്ട് ചോറാന്നേലും വിഷമമൊന്നുമില്ല, ചോറിനൂടെ ആന്നേലും കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ടേസ്റ്റ് കൂടുന്നത് കുറച്ച് പത്തിരി ചപ്പാത്തി, ആ അതാ കുറച്ച് നല്ലേ.
പക്ഷേ ചേച്ചി, ഇതൊക്കെ നമുക്ക് കഴിക്കുന്നതിന് മുന്നേ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചേച്ചി നമുക്ക് കഴിക്കാവേ. ചേച്ചിയോട് ഒത്തിരി നേരം വർത്താനം പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മളമ്മ വർക്ക് ചെയ്യാനൊന്നും നേരം കിട്ടിയില്ല. പിന്നെ ആ നേരം ഫംഗ്ഷൻ കാണുമ്പോൾ അന്നേരം നമസ്തേ പറഞ്ഞേച്ചു പോത്തേ ഉള്ളൂ, തിരക്കായിരിക്കുമല്ലോ അങ്ങോട്ടും. അപ്പൊ നമുക്ക് വർത്താനം പറയാൻ നേരെ കിട്ടത്തില്ല. പിന്നെ ആ നേരം പണ്ടത്തെ പോലെ ഒന്നും ആരും ഇപ്പൊ വീടുകളിൽ പോയി അന്വേഷിച്ചു പോക്കലും അങ്ങനെ ഒന്നിനും സമയമില്ല ആർക്കും അല്ലേ. സത്യം. ചേച്ചി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് സാധാരണ ഗതിയില് ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ആരെങ്കിലും ഒക്കെ സിനിമയിലോ അല്ലെന്നുണ്ടെങ്കിൽ നാടകത്തിലോ ആരെങ്കിലും ഒക്കെ കാണുവേ. പക്ഷെ ചേച്ചി ഡയറക്റ്റ് ആയിട്ടല്ലേ സിനിമയിലേക്ക്? ആരുമില്ല, കാരണം ഞാൻ ഈ സിനിമയിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ഈ നമ്മള് മക്കളൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടൊരു ബഹളമുണ്ടാവും, അതേപോലത്തെ ബഹളമായിരുന്നു. ആങ്ങളമായിരുന്നു, മിണ്ടില്ല, ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും അപ്പോഴും സപ്പോർട്ട് തന്നത് എൻ്റെ മരുമക്കളും ഹസ്ബൻഡും. ശരി, ബാക്കി ആരുമില്ല, എൻ്റെ വീട്ടിലെല്ലാവർക്കും എതിരായിരുന്നു. അതാണ് എനിക്ക് പോലും അറിയാൻ വയ്യാത്ത. എനിക്കൊരു നല്ലൊരു സ്ഥാപനമുണ്ട്, അതായത് ഞാൻ നമ്മളുടേതായ സ്വന്തം ഡിസൈൻ, ചുരിദാറാണേലും സാരി ആണേലും ഞാൻ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ആ ഡിസൈൻ ആണ്, അത് വേറൊരാൾക്ക് കാണൂല. ചേച്ചി അവിടെ ആരാ ഡിസൈൻ ചെയ്യുന്നത്? അവിടെ 12 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആരെന്നില്ല, നമുക്കൊരു ഡിസൈൻ നമ്മൾ കണ്ടിട്ട് നമ്മുടെ മനസ്സിൽ തോന്നി അത് അവർ കൊണ്ടുപോയി വരച്ചു കൊടുക്കും. അപ്പം രാജീവ്, അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, അപ്പോൾ അവരൊക്കെ അത് ഇത്തിരി കൂടെ നന്നായിട്ട് വരച്ച് അതൊരു ഡിസൈനാക്കി നമ്മളെടുക്കും. അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പം ഇപ്പം കമൽ സാറിൻ്റെ അവിടെ ആണെങ്കിലും, കമൽ സാറിൻ്റെ അസോസിയേറ്റ് ഉണ്ട് സലീം പടിയത്ത്, അവരുടെ വൈഫ് സ്ഥിരം അവിടുത്തെ ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മേഘമൽഹാറിലെ ബിജു മേനോൻ്റെ ചേച്ചിയായിട്ട്, ഇവിടെ ശിവജി മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ഒരാൾ വേണമെന്നും പറഞ്ഞ്, അങ്ങനെ എങ്ങനെയാന്ന് എനിക്ക് തന്നെ അറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ചേച്ചി വിളിച്ചു വന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ സലീമിനോട് പറഞ്ഞു, സലീമ ഞാൻ അവർ ചേച്ചി വന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പം എന്താ, നല്ല സാരിയെ കൊടുത്ത് അങ്ങനെയാണല്ലോ എല്ലാവരെയും കണ്ടിരിക്കുന്നത്, അങ്ങനെയാണ്. അവിടെ ചെല്ലുമ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ ചെല്ലുമ്പം സംയുക്ത വർമ്മ, പൂർണിമ, എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുക. ഞാൻ ചെന്നപ്പോൾ കമൽ സാർ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, മുടിയൊക്കെ ഇങ്ങനെ ചപ്രാച്ചിയാക്കി ഒരു പന്ന സാരിയൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി, ഇതെന്തിനാ എന്നെ വിളിച്ചു? നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആ സൈഡാണ് ഷൂട്ട് നടക്കുന്നത്. പക്ഷെ എന്നെ എന്തൊക്കെയാണ്, ഞാൻ കമൽ സാറിനെ ഇങ്ങനെ നോക്കി, കാരണം എന്തോ ഒരു ദ്രോഹം ചെയ്തപോലെ എന്നെ കൊണ്ട്. സാറിന് ഈ പടത്തിൽ ഇങ്ങനെയാണ്, ഇനി ഞാൻ നല്ലൊരു പടം അമ്പിയേക്ക് പിന്നീട് തരണ്ട്, ഇപ്പം ഇതിലിങ്ങനെയെന്ന് ആകെ. പിന്നെയാണ് മനസ്സിലായി, ഇങ്ങനെ ശിവജിക്ക് അസുഖമായി കിടക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ഒരു ഭാര്യയായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലൊരു വലിയ ഡയലോഗുണ്ട്, ആക്ഷൻ കട്ടൊന്നും പറയാത്തോണ്ടായിരിക്കും ഞാൻ ആ ഡയലോഗ് അറിയാതെ പറഞ്ഞു. എങ്ങനെയോ നമുക്ക് ദൈവം ഇങ്ങോട്ടൊരു വരവ് വെച്ചിട്ടുണ്ടാവാം, അങ്ങനെ ആ പടം ചെയ്തു. അതോടുകൂടി ഞാൻ പടം നിർത്തി കേട്ടോ, കാരണം അല്ല പിന്നൊരു പേടിയായി, കാരണം പടമൊന്നും വേണ്ട, ഇങ്ങനെ വീട്ടിൽ വന്ന് എല്ലാം ഇതാ. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ എൻ്റെ ഹൃദയത്തിനുടമ ഭരത് ഗോപി സാറ്, സാറ് പറഞ്ഞു വാണി വിശ്വനാഥൻ്റെ അമ്മയായിട്ട് ഒരാൾ വേണം. അപ്പം നമ്മൾ വന്ന സമയമായിട്ട് അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്, ഇതും സലീമാണ് പോയി പറഞ്ഞത്, കുഴപ്പമില്ല നല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഒരു സിനിമ എന്ന് പറഞ്ഞ് നമ്മൾ, അതായത് അഡ്വാൻസ് വാങ്ങുക എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ അതിലേക്ക് വന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ സാധാ പോലെ പോയി. പക്ഷെ മീശമാധവൻ എൻ്റെ 4-ാമത്തെ പടമാണ്, മീശമാധവൻ. മീശമാധവൻ ചെയ്യുമ്പോൾ, കാരണം മീശമാധവൻ കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ എല്ലാം എൻ്റെ ശാന്തം വരുന്നു, അതിലങ്ങനെയാണല്ലോ, അങ്ങനെ നല്ലൊരു ഇതായിരുന്നു. അതിനുശേഷം എനിക്ക് ഈശ്വരൻ തന്നൊരു ഭാഗ്യം എന്ന് പറയാം, സത്യം പറഞ്ഞാൽ. അല്ലാതെ നമ്മുടെ കഴിവോ അല്ലെ എനിക്ക് അങ്ങനെ അഭിനയിക്കാനുള്ള ഒന്നുമില്ല. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിതിലേക്ക് വരേണ്ടതുകൊണ്ട്. പിന്നെ കിട്ടിയ കഥാപാത്രങ്ങളൊക്കെ നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല നല്ല പടങ്ങൾ, പോലെ എല്ലാവരുടെ അമ്മയാകാൻ പറ്റി, അതൊക്കെ നമ്മുടെ ഒരു എന്നെ സംബന്ധിച്ച് എല്ലാവരുടെയും മമ്മൂക്കയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, മമ്മൂക്ക മോഹൻലാൽ നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങപ്പുറം അവയങ്ങനെ എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിക്കാനൊരു ഭാഗ്യം ഈശ്വരൻ തന്നു. ചേച്ചി അപ്പൊ കുഞ്ഞുനാളിലൊക്കെ ചേച്ചിക്ക് അഭിനയിക്കുന്നതോടൊക്കെ ഇഷ്ടമായിരുന്നു? ഇല്ല മോ, പക്ഷെ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, അന്നും ഇന്നും എപ്പോഴും എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിലോടൊരു ഇഷ്ടമുണ്ട്. പിന്നെ സിനിമ ഒത്തിരി കാണും, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കൊരിക്കലും ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റും എന്നറിയില്ല. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ വേറെ ഒരു സങ്കല്പം, പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴറിഞ്ഞ്. ഓക്കെ ചേച്ചി, ഇപ്പൊ കുറെ അമവേഷങ്ങളല്ലേ കൂടുതൽ? അന്നേരം ചേച്ചി പണ്ടൊക്കെ അന്ന് ഞാനൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് സുമാരി അമ്മ ഉണ്ടായിരുന്നു, ലളിത ചേച്ചി ഉണ്ടായിരുന്നു, പൊന്നമ്മമ്മ ഉണ്ടായിരുന്നു, ഇതൊക്കെയായിരുന്നു. ഇപ്പൊ ഇപ്പൊ നോക്കുവാന്നല്ലേ ഇഷ്ടംപോലെ അമ്മമാരുണ്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്, മറ്റേ സെലക്ടഡ് ആയിരുന്നു അന്ന്. പക്ഷെ അതിനകത്തിടയിൽ ഇങ്ങനെ വല്ല കോമ്പറ്റീഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അത് എന്നെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ വരുന്ന സമയത്ത് ഇപ്പോഴും ഞാൻ, എനിക്ക് പടങ്ങളില്ലാതെ ഇരിക്കാൻ അങ്ങനെ ഇരുന്നിട്ടില്ല. എനിക്ക് ഈശ്വരൻ അനുഗ്രഹം കൊണ്ട് ഇപ്പം പറയുമ്പോൾ അമ്മമാരധികം ഇല്ല, അമ്മമാർക്ക് വർക്ക് ചെയ്യാനുള്ള അവസരമില്ല, അമ്മമാർ അച്ഛന്മാർ അങ്ങനെ ഒന്നിച്ചുള്ള ആ ഒരു കുടുംബ ഇതല്ല. എന്നാൽ പോലും എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോഴും പടങ്ങളായിട്ട് കിട്ടിക്കൊണ്ട്. ഇപ്പം ഹാപ്പി വെഡിങ് ഒരമ്മയുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഭാഗ്യമായിരിക്കും എന്നെ ആ പടത്തിൽ ഞാനായിരുന്നു അമ്മ.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഞാൻ പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പടമായിട്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒത്തിരി അമ്മമാര് വർക്കില്ലാതെ ഇരിക്കുന്ന ഈ സാഹചര്യം അല്ലേ, അത്രയ്ക്ക് അമ്മമാരുണ്ട് ഇപ്പൊ ഇഷ്ടം പോലെ നിറയെ. പണ്ടില്ല, പണ്ട് കുറവാ. നമ്മളുടെ മനസ്സിലുള്ളത് സുകുമാരി അമ്മ, ചേച്ചിയോ ആരെയല്ലോ ഒക്കെ നമ്മുടെ അമ്മയായി നമ്മൾ അങ്ങ് വെച്ചേക്കുവാ. ഇപ്പൊ നമ്മൾ ഒരു പടം കഴിഞ്ഞ അടുത്ത പടത്തിൽ വേറെ പുതിയ അമ്മ വന്നു കഴിഞ്ഞു. സത്യം. പക്ഷെ ചേച്ചി ചെയ്യുമ്പോ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ ചേച്ചി, ചെറുതാന്നേലും വലുതാന്നേലും ചേച്ചി അങ്ങ് ചെയ്യും. കാരണം നമ്മളെ ഒരു ഡയറക്ടർ വിളിക്കുന്ന ഇപ്പൊ ചെറുതോ വലുതല്ല, ഇത് അവർക്ക് ചെയ്യണം, ഇത് അവര് വേണമെന്ന് പറഞ്ഞു വിളിക്കുക. അപ്പൊ അതില് ചെറുതാന്നോ അല്ലെങ്കിൽ അതിനൊരു കുറ്റമൊന്നും ഞാൻ കാണില്ല. നമ്മളെ വേണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ തീർച്ചയായും ഞാൻ പോയി ചെയ്യും. പക്ഷെ അപ്പൊ ചേച്ചി, നമ്മൾ ഈ സെലിബ്രിറ്റി ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മൾ ഒരു അമ്മയായി അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചേഞ്ച് വരും. അപ്പം ചേച്ചി ഇപ്പം എനിക്ക് കുറച്ചുകൂടെ വലിയൊരു ക്യാരക്ടർ കിട്ടിയാലോ എന്ന് ചിന്തിക്കത്തില്ല. ഞാനിപ്പോ കസ്തൂരിമാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, മീര ജാസ്മിന്റെ അമ്മയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ചെറിയ പടം എന്നെ വിളിച്ചത്. ഞാൻ പക്ഷെ അതും ചെയ്തു ഇതും ചെയ്തു, കാരണം രണ്ടും വേണ്ടേ. നമ്മള് നമ്മളിപ്പോ നാളെ എന്തെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചേച്ചിക്ക് തരുന്ന ചേച്ചി ചെയ്യും, സന്തോഷമായിട്ട് തന്നെ ചെയ്യും. അപ്പൊ ചേച്ചി സെലിബ്രേറ്റ് ആയതിനു ശേഷം ചേച്ചി ഇങ്ങനെ ഇനോഗ്രേഷൻ അല്ലെങ്കിൽ പബ്ലിക് ഫംഗ്ഷൻസ് പോയിട്ടുണ്ട്? ചേച്ചി ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് പോയിട്ടുണ്ടെന്ന്. അതെന്തെന്ന് വെച്ചാല് നമ്മള് എന്റെ നാട്ടിൽ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. ഞാൻ പറയുമ്പോ എന്റെ ഹസ്ബൻഡ് എഞ്ചിനീയർ ആയിരുന്നു, ഇലക്ട്രിസിറ്റി ബോർഡ്. എന്നെ നമ്മള് വരുന്നു പോകുന്നു എന്നെ അങ്ങനെ ആരും, നമ്മള് സാധാ പോലെയായിരുന്നു. അവിടെ നാട്ടിൽ എനിക്ക് എത്ര സ്ഥലത്തായിരുന്നു സ്വീകരണം അത് ഞാൻ സത്യം പറഞ്ഞു നമ്മള് ചിന്തിച്ചില്ല. അപ്പൊ നമുക്കിത് ചെല്ലുമ്പോ ഒരു ഉള്ളിൽ അഭിമാനവും ഒരു സന്തോഷവും എല്ലാം ഉണ്ട്. അതേപോലെ വലിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഫിലിം ഓഡിയൻസ് അവാർഡ്. ലാലാണ് നല്ല നടൻ, കാവ്യ നല്ല നടി, അങ്ങനെ കുറേ ഇത് സഹനടി ഞാൻ. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചെന്നു ഒറ്റപ്പാലത്ത് വെച്ചിട്ടായിരുന്നു അത്, വലിയ ഫംഗ്ഷൻ, പൊന്നാടയൊക്കെ അണിയിച്ച്. ഞാനപ്പോ അതിന് മുമ്പേ ഈ അവാർഡ് എന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ കാണാപ്പാടം കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചു. അവിടെ ചെന്ന് പറയണല്ലോ സ്റ്റേജിൽ പ്രസംഗിക്കാനായിട്ട്. പക്ഷെ അവിടെ ചെന്നപ്പം പൊന്നാട അണിയിച്ചതോടുകൂടി ഞാൻ നന്ദി എന്ന് പറഞ്ഞത് എങ്ങനെയാന്ന് എനിക്കറിയാൻ വരിക. അത് രണ്ട് വാക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പഠിച്ചതൊക്കെ പോയി പോട്ടെ, എന്തെങ്കിലും ഒന്ന് പറയണത് സന്തോഷം ഇങ്ങനെ അതെന്തോ ഒരു വിറച്ചിട്ട് ആ രണ്ട് വാക്ക് പറഞ്ഞ സാധനം. ശരിക്കും ചേച്ചി കൂടുതലും എനിക്ക് അമ്പലിച്ചേട്ടൻ കൂടെ ആയിരുന്നു കൂടുതലും ക്യാരക്ടേഴ്സ്. ലാസ്റ്റ് പറുദീസ എന്ന് പറഞ്ഞ പടം ചെയ്തിട്ട് ചേട്ടൻ പോകുമ്പോൾ, അന്ന് ഞാൻ ചേട്ടന്റെ ഭാര്യയായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ ചേട്ടൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാര്യങ്ങളൊക്കെ ഉപദേശിച്ച് ഞാൻ അത് അവിടെ പോയി പറയണം. എന്നിട്ട് അങ്ങനെ ഒരു കഥാപാത്രം എന്നോട് പറഞ്ഞു നിനക്ക് കോമഡി ചെയ്തുകൂടെ. അപ്പൊ ഞമ്മനെ അത് പറ്റൂ ചേട്ടാ എനിക്ക് നിനക്ക് എന്താ നീ ഇവിടെ കാണിക്കണൊക്കെ അവിടെ കാണിച്ചാൽ മതി, അപ്പൊ ഒരു കോമഡി ആയിക്കൊള്ളു. ഞമ്മനെ എന്താ ചേട്ടാ നമുക്ക് അടുത്ത പടത്തിൽ നോക്കാം എന്നൊക്കെ പറഞ്ഞ് പോയപ്പോ സത്യം എന്റെ മനസ്സിലൊരു പ്രതീക്ഷ. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അറിഞ്ഞത് ചേട്ടന് മേലാതായത്. ഓ ശരിക്കും ചേട്ടന്റെ അസാന്നിധ്യം ഭയങ്കര ഒരു എന്താ പറയാ, അതിനൊരു വാക്കുകൾ പോലും ഇല്ല. ഞാന് കൊറേ ഒത്തിരി പടങ്ങൾ ചെയ്തു, ഒത്തിരി അടുത്തടുത്തടുത്ത് തന്നെ കുറെ പടം ചെയ്യും. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിച്ചു ചേട്ടാ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ എല്ലാ പടത്തിലും ഒരുപോലെ ചെയ്യുമ്പോൾ ഭാര്യ ഭർത്താവുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കില്ലേ? അത് നീ വേറെ ആരുടെങ്കിലും കൂടെ അഭിനയിച്ചാൽ ബോറടിക്കും. ഇതിപ്പോ എന്റെ കൂടെ അല്ല, അപ്പൊ ഞാൻ മാറ്റി മാറ്റി ചെയ്യുന്നുണ്ട്. നീ എപ്പോഴും ഒരേ രൂപമാണ്, പക്ഷെ ഞാൻ മാറ്റി മാറ്റി ചെയ്യും. പക്ഷേ ചേച്ചി ആ പറഞ്ഞത് ഒരു 101% ശരിയാണ്. അതുമല്ല അപ്പൊ ഉണ്ടാക്കല്ലേ ഡയലോഗ്. ഓൺ സ്പോട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കും, എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്ന എനിക്കറിയാം. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഓരോന്നും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആ സൊലെന്ന് പറഞ്ഞ് വർക്ക് ചെയ്യുമ്പോൾ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നൊരു സീന, ഞാൻ ചേട്ടൻ വല്ലതും ചെയ്യുമോ എനിക്കറിയില്ല. ഞാൻ അപ്പം എന്തെങ്കിലും ചെയ്താൽ പ്രതികരിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുന്നു. പോകുന്ന പോക്കിൽ എന്നെ ഒരൊറ്റ ഇടി ഇവിടെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു എന്തു കാണിക്കുന്നത്, ഇവിടെ കിടിക്കാൻ പണിക്ക് വേദനിച്ചിട്ട് വരുന്നു. പക്ഷേ തിരിച്ചു വരുമ്പോൾ എന്നാണോ, നീ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എന്റെ സ്വഭാവം അറിയുന്നു. പക്ഷെ അങ്ങനെ നമ്മളെ നല്ലതും പറഞ്ഞു തരും. അതെ ചേച്ചി, ഇപ്പൊ ഇത്രയും ക്യാരക്ടേഴ്സ് ചേച്ചി ചെയ്താല് ചേച്ചിക്ക് ഒരുപാട് പ്രതീക്ഷ തോന്നിയ ഏതെങ്കിലും നല്ലൊരു ബ്രേക്ക് ഇപ്പൊ കിട്ടും? ഇപ്പൊ വിഷമാധവനില് ബ്രേക്ക് കിട്ടി, ചിലപ്പോ അതേപോലെ പ്രതീക്ഷ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സിനിമ പുറത്തിറങ്ങാതെ പോയിട്ടോ? പുറത്തിറങ്ങാതെ പറഞ്ഞാൽ ഞാന് ഒരു കോമഡി പോലെ ഒരു പടം ചെയ്തിരുന്നു, നമ്മുടെ ഡയറക്ടർ രഞ്ജിത് സാറിന്റെ ഏട്ടന്റെ ഒരു പടം. അപ്പൊ അതൊരു വേറൊരു കഥാപാത്രമായിരുന്നു, കാരണം ഒരു സിനിമ നടിയാക്കാൻ മോളെയും കൊണ്ട് നടക്കുന്ന ഒരു അമ്മയുടെ. അപ്പൊ നമ്മളുടെ വേഷമൊക്കെ മാറി വേറൊരു രൂപം, ഗ്ലാസ് ഒക്കെ കണ്ണിന്. അപ്പൊ എനിക്ക് ഇതൊന്നും ഇറങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ഒരു നമ്മുടെ കൽപ്പനയൊക്കെ ചെയ്ത കൂട്ടെ. പക്ഷെ അത് പടം ഇറങ്ങിയിട്ടില്ല. പിന്നെ കുറേ കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സ്കൂളിലാണെങ്കിൽ ഒരു അച്ഛൻ സിസ്റ്റർ അങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. പറുദീസ അമ്മനെ പരദേശി ചെയ്യുമ്പം ലാൽ അമ്മയായിട്ട് ചെയ്യുന്ന അത് ഒരു മുസ്ലിം ക്യാരക്ടറാണ്. ഒത്തിരി ഏജില് രണ്ട് ഇത് ചെയ്തു, 35 വയസ്സും പിന്നെ 58. ലാലിന് 58 വയസ്സാകുമ്പോൾ അമ്മയായിട്ടുള്ള ക്യാരക്ടറും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക്
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ കുറേ കഥാപാത്രം. ശരിയാ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ശരിക്കും നമ്മൾ പല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നത് അല്ലേ. പിന്നെ കസ്തൂരിമാൻ, മീരാ ജാസ്മിൻ്റെ അമ്മ, എനിക്ക് ഒരിക്കലും മറക്കാൻ വയ്യ. നല്ല കഥാപാത്രം, നമുക്ക് ഉള്ളിൽ തട്ടി നമ്മൾ ചെയ്ത ഒരു ഇതായിരുന്നു. ശരിയാ ചേച്ചി, ഡാൻസ് നല്ലോണം പ്രാക്ടീസ് ചെയ്യും? ഡാൻസ് ഇപ്പോഴും ഇഷ്ടമുള്ള. ഏതാ ഭരതനാട്യം? ആദ്യമൊക്കെ അതായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ എന്താണെങ്കിലും നമുക്ക് പിള്ളേരെ കളിക്കും, നമുക്ക് കൂടെ അങ്ങനെയല്ല, അത് ഷോസ് പോകുന്നുണ്ടല്ലോ, സ്റ്റേജ് ഷോ. അപ്പൊ അവരുടെ കൂടെ പോകുമ്പോൾ കുട്ടികളായിട്ട്, അപ്പൊ അവരുടെ ഇഷ്ടത്തിന് അവരുടെ കൂടെ നിന്ന്. ഞാൻ അല്ല, ഞാൻ പിള്ളേരുടെ കൂടെ തന്നെയാണ് എപ്പോഴും. ഇപ്പൊ സെറ്റിലാണെങ്കിലും കൂടുതൽ വർത്തമാനം പറയുന്നത് കുട്ടികളായിട്ടായിരിക്കും. എനിക്ക് അവരുടെ കൂടെ വർത്തമാനം പറയുമ്പോ നമ്മളൊന്നുമില്ല, തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് പോരും. അത്രേച്ചി പാട്ട് പാടൂ? അയ്യോ, അത് പാട്ടിനെ കുറിച്ച് വെച്ചാൽ എനിക്ക് ഞെട്ടിക്കുന്ന കഥകളേ ഉള്ളൂ. അതെന്നാ ചേച്ചി? എന്റെ മോളുടെ മോൻ വരെ പറയാ, അമ്മ പാടരുത് കേട്ടാ, വേറെ എന്താണെന്ന് ചെയ്ത് അമ്മ പാട്ട് മാത്രം പാടരുത്. ആ എന്നെ കൊണ്ട് പാട്ട് പാടിച്ച ആളുണ്ട്, അതാരാ? ഹരിശ്രീ അശോകൻ. ജയിപ്പിച്ചു. നമ്മളൊരു സ്കൂളിൽ ഒരു ഫംഗ്ഷന് പോവാണേ, അപ്പൊ അവിടുന്ന് സ്കൂളില് അവിടെയാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് രണ്ട് ആർട്ടിസ്റ്റുകളെ ഇവിടെ പറഞ്ഞു, കഷ്ടകാലോ നല്ല കാലോ എന്തോ, ഞാനും ഹരിശ്രീയും കൂടെയാണ് അവിടെ പോകുന്നത്. ഞങ്ങൾ ചെന്നു, ഞാൻ നല്ല രീതിയിൽ എന്നിട്ട് ഞങ്ങൾ നിലവിളക്ക് കൊളുത്തിയിരുന്നു. ആദ്യത്തെ പ്രസംഗം എന്നോട് ചെയ്തോളാം, ഞാൻ നല്ല രീതിയിൽ പ്രസംഗിച്ച് എല്ലാവരുടെയും കയ്യടിയൊക്കെ വാങ്ങി അവിടെ വന്നിരിക്കുകയാണ്. നല്ല അന്തസ്സായിട്ട്, നല്ല അന്തസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നോക്കി. ഹരിശ്രീ അശോകൻ കയറി, അപ്പം ആയിരിക്കുന്ന ആരാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, ആരെയാ നോക്കിയാൽ പറയുന്നത്? ഇവർ നിങ്ങൾ കാണുന്ന വെറും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടായിരിക്കും, ഒരു അമ്മയായിട്ട്, എന്നാൽ അതല്ല, ഒരു ഗായികയാണ്. അപ്പം ഞാൻ ഞാനും, അപ്പം ഞാൻ അശോകൻ, ഞാൻ അന്ന് പാരിജാതം സീരിയൽ ഹിറ്റായി നിൽക്കുന്ന, പാരിജാതം സീരിയലിലെ ടൈറ്റിൽ സോങ് പാടിയിരിക്കുന്ന ഇവരാന്ന് ഞാനേ. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ നീ അറി പാട്ടേ അറിയില്ല. ലാസ്റ്റ് എല്ലാ കുട്ടികളും കൂടെ പാടണം പാടണം എന്ന് ബഹളമായി. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പം അശോകൻ, വലിയ ഗമയും അതൊന്നും കാണിക്കരുത്, ഇവരാണ് നമ്മളെ വളർത്തി വലുതാക്കുന്നത്, ഇവരുടെ മുന്നിൽ നമ്മൾ വലിയ ആളാവാൻ പാടില്ല. അതായത് അപ്പം മൊത്തം കുറ്റം. ഉടനെ അതിൻ്റെ അച്ഛന്മാർ കയറി വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാടിത്തരണമെന്ന്. ഞാൻ എന്ത് ചെയ്യാൻ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് അശോകനെ നോക്കിയിട്ട് കല്യാണി അങ്ങനത്തെ ആ പാട്ട് പാടി അവിടെ ഒരു അവസാനിപ്പിച്ചു. ഇപ്പൊ ചേച്ചി ഇപ്പൊ ആർട്ട് ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്, അതേ സമയം ചേച്ചി ബൊട്ടീക്കും നോക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടോ? ചെയ്യാം, രണ്ടും കൂടെ ചെയ്യാവുന്നേ ഉള്ളൂ നമുക്ക്. അതെ, ഞാനിപ്പോ ഈ സിനിമ വരുന്നതിന് മുമ്പേ കുട്ടികളുടെ കാര്യവും എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് കിടന്നുറങ്ങൂല. ഞാൻ എല്ലാ സ്ത്രീകളോടും ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഈ ഉച്ച നേരത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മളെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നാ. തീർച്ചയായും ഞാൻ പറയുന്നത്, ഞാൻ ആ സമയത്താണ് ഈ തയ്യൽ പഠിച്ചതാണ്. ഞാൻ ഇരുന്ന് പഠിച്ച് ഞാനൊരു ചെറിയൊരു സ്ഥാപനം ഇട്ട് അതിലാണ് ഞാൻ പിന്നെ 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 ഇങ്ങനെ പതുക്കെ പതുക്കെ വലുതാക്കി കൊണ്ടുവന്നത്. വണ്ണം വെക്കേ ചേച്ചി, നല്ല മനസ്സുള്ളവർക്കാണ് വണ്ണമുള്ളതെന്നാ പറയുന്നത്, അതറിയില്ലേ ചേച്ചി? കണ്ടില്ലേ നല്ല മനസ്സാണ്, മനസ്സുണ്ടാവും, പക്ഷെ നല്ല ആരോഗ്യം കൂടെ വേണ്ടേ? ആരോഗ്യം വരും, ഉറങ്ങുമ്പോ നല്ല ആരോഗ്യം വരും. ചേച്ചി ഡയറ്റ് ഒക്കെ നോക്കോ? ഇല്ല, ഞാൻ എനിക്ക് ഉച്ചക്ക് ചോറ് നിർബന്ധമാണ്. കണ്ട, പക്ഷേ ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഒരു ചെറിയൊരു യോഗ ചെയ്തിട്ട് ഞാൻ എണീക്കുന്നു, പിന്നെ എൻ്റെതായ എല്ലാ കാര്യങ്ങളും ഒരു ഇതിൽ കൊണ്ടുപോകും ഞാൻ. ഇപ്പം ചേച്ചി സെറ്റിൽ ചെയ്തിരിക്കുന്ന എറണാകുളത്ത് പക്ഷെ ചാലക്കുടി വിട്ടിട്ടില്ല, ചാലക്കുടി തന്നെയാണ് ഷോപ്പൊക്കെ. ബേസ് എവിടെയാണ്? നേറ്റീവ് പ്ലേസ്? അത് ഒറ്റപ്പാലം. അതല്ലേ, ഞാൻ സിനിമയിൽ വന്നിട്ട് ഒരു സിനിമ എനിക്കൊരു ഇഷ്ടം വന്നപ്പോ എന്റെ മനസ്സിൽ മുഴുവൻ ഊട്ടി കൊടൈക്കനാല് ഇപ്പൊ പോയി കാണാലോ, അവിടേക്കാണല്ലോ സാധാരണ ഷൂട്ട് കണ്ടി കേട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ വന്നപ്പോ തന്നെ മൊത്തം ഒറ്റപ്പാലത്താ. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന്, അന്ന് ഒറ്റപ്പാലം പാലക്കാടാണല്ലോ ഷൂട്ട് കൂടുതൽ, കൊറേ സിനിമകളാ. ഞാൻ വെച്ചു ഇവിടെ ഊട്ടിയിലൊന്നും പോണില്ലേ ഷൂട്ട് ചെയ്യാൻ. ആകെ ചെയ്തത് ആഗതൻ ഒരു പടം. ഈ ഒറ്റപ്പാലത്ത് ഇത്രയും സിനിമ നടന്നിട്ട് ചേച്ചിയെ കണ്ടില്ലായിരുന്നു? ഇല്ല, അതാണ് നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ദാസാ വിജയ എന്ന് പറയുന്നാൽ ഒറ്റപ്പാലത്തുള്ള വീടൊക്കെ ചേച്ചിക്ക് ഇപ്പോഴുണ്ടാണ്, നമ്മുടെ തറവാടാണ്. അത് അച്ഛന്റെ പെങ്ങളൊക്കെയാണുള്ളത് അവിടെ ഉണ്ട്. അപ്പൊ ചേച്ചി അവധി കിട്ടുമ്പോൾ? അവധി അതല്ല, അങ്ങനെ പോവില്ല. എന്റെ അമ്മ ഇപ്പൊ ചാലക്കുടി ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ചാലക്കുടി അമ്മ അടുത്തായിരിക്കും മിക്കപ്പോഴും. പിന്നെ ചേച്ചി പിള്ളേര് രണ്ട് പെൺകുട്ടികൾ, പെൺകുട്ടി ഓക്കെ, അവരെന്നാ ചെയ്യുക? ടീച്ചേഴ്സ് ആണ്. ഒരാള് ബാംഗ്ലൂര്, ഒരാള് ചാലക്കുടിയിലുണ്ട്. ഒരാള് സൂര്യകിരൺ. മരുമക്കൾ ഒരാള് ദുബായിലാണ്, ഒരാള് ബാംഗ്ലൂർ തന്നെ. ഓക്കെ ഓക്കെ. ഒരു പക്ഷെ ഞാന് ഇങ്ങോട്ട് വന്നതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് അവരെയാണ്, മരുമക്കളെ.
കാരണം എൻ്റെ അവരാണ് എന്നെ നിർബന്ധം. അമ്മ അമ്മ ഈ പ്രായത്തിൽ അമ്മേനെ സിനിമയിലേക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എല്ലാവരും സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അമ്മയോട് വരുന്നു എന്ന് ചോദിച്ച് അമ്മ പോയി ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞത് അവരാണ് മരുമക്കള്. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും പെമക്കൾക്ക് കുശുമ്പ് വന്നില്ലേ? പെമക്കളെങ്ങനെ മരുമക്കളുടെ ആ സപ്പോർട്ടാണ് എന്നെ ചിലപ്പോൾ ഇവിടം വരെ എത്താൻ ഞാൻ സാധിച്ചത്. കാരണം അവരൊക്കെ ഒരു പക്ഷേ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. കാരണം നമുക്കെപ്പോഴും നമ്മുടെ മക്കള് കുടുംബമാണല്ലോ ഏറ്റവും വലുത്, നമ്മൾ അതിനാണല്ലോ കൊടുക്കുന്നത്. ഞാൻ ഒരു പക്ഷെ ഒന്നിലും വരില്ല, അവിടെ തന്നെ കൂടിയാണ്. ചേച്ചി ഒരു മോള് മീഡിയയിൽ വർക്ക് ചെയ്യുന്നില്ലേ? ഉണ്ട്, ഇതില് ഇവിടെ അമൃതയിലെ സന്ധ്യാദീപം. ഓക്കേ, എന്നിട്ടാണ് മോളെ മിണ്ടാതിരുന്നത്? ഞങ്ങളാരും വനിതാരത്നം വിന്നർ ആയിരുന്നു. ആള് മോശമല്ലല്ലോ, എന്നിട്ട് പതുങ്ങി പൂജ പോലെ ഇങ്ങനെ മിണ്ടാതിരിക്കുവാന്നേ. എന്തായാലും ഇനി പിടിച്ചോളാം. ഞാൻ ചില സ്ഥലത്ത് ചെല്ലുമ്പോ ചിലര് ചോദിക്കാനോട് റോമിയുടെ അമ്മയാണോ? അപ്പൊ ഞാൻ പറയാം അതെ. അപ്പൊ ഞാൻ ചോദിച്ചു റോമിയെ പരിചയമുണ്ട്? ആ സന്ധ്യാദീപം കാണാറുണ്ട് ഞങ്ങള്. കാരണം സന്ധ്യാദീപം കാണുന്ന കൊറേ ആൾക്കാർ ഇത് ഇതിനായിട്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഉറപ്പ്. എന്താ അറിയോ, എന്റെ ഏട്ടന്റെ അമ്മയൊക്കെ സന്ധ്യാദീപം മസ്റ്റ്, അത് കണ്ടിരിക്കും. അതെ, കൊറേ ഉണ്ട്, കൊറേ ആൾക്കാർ. ഞാൻ ചെല്ലുന്ന വീടുകളിലൊക്കെ കൊറേ പേര് പറയാറുണ്ട്. ആ റോമിനെ കൂടെ എന്നെ അറിയുന്ന കൊറേ ആൾക്കാരുണ്ട്. സത്യം. എന്താന്നറിയോ ചേച്ചി, അതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. ഒരുപാട് ദൈവിക അമ്പലങ്ങൾ തന്നെ നമുക്ക് പരിചയമില്ലാത്ത കുറേ അമ്പലങ്ങൾ കാണിക്കുന്നുണ്ട് അല്ലേ. ഒത്തിരി അമ്പലം അതിന്റെ ചരിത്രം ഒക്കെ വരുന്നുണ്ട്. ശരിയാ, കുറെ നേരം വർത്താനം പറഞ്ഞു. ചേച്ചിക്ക് ഇത് തന്നില്ല തരും. പക്ഷെ ചേച്ചിയുടെ ആ ഒരു ആദ്യം എനിക്ക് പറഞ്ഞു തന്നില്ലേ, ഒരു ചിക്കൻ അതിന്റെ അടുത്ത് വരുമോ എനിക്ക് അറിയാമല്ല. പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല. ഇതിന്റെ കറി നല്ല രസമുണ്ട് കേട്ടോ. അതാ ചേച്ചി കഴിക്കുമ്പോഴും നല്ല രസാ. ടേസ്റ്റ് അങ്ങനെ അറിയുന്നേയില്ലല്ലോ. ഇല്ലല്ലോ, ടേസ്റ്റ് അല്ലേ. ഇപ്പൊ ചേച്ചി ഫീൽഡിൽ വന്നിട്ട് എത്ര കാലമായി ചേച്ചി? ഇപ്പൊ ഒരു 15 വർഷത്തോളം. അപ്പൊ ഏകദേശം 300 പടമായില്ലേ ചേച്ചി ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയത്? ഇപ്പൊ വരുന്ന പുതിയ കുട്ടികളുടെ അമ്മയാവുന്നുണ്ട്. ഞാൻ ഇപ്പോഴും നമ്മൾ ഒരു പടം രണ്ടു പടം ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈശ്വരന്റെ ഒരു ഭാഗ്യം അല്ല, ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയല്ല അത്. ഇപ്പൊ ഈ 300 പടം ചെയ്തതില് ചേച്ചിക്ക് ഏതൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്? അവാർഡിപ്പം ജേസി ഫൗണ്ടേഷൻ അവാർഡ്, അങ്ങനെ കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. മാറിയ അവാർഡ് എന്നൊക്കെ പറഞ്ഞു കുറച്ച്. ആദ്യത്തേനാന്ന് ചേച്ചി വർത്താനം പറയാതെ പോയത്? പിന്നെ ഇപ്പൊ വർത്താനം പറയാം. ഇപ്പൊ സ്റ്റേജ് ഒക്കെ കിട്ടിയ നല്ല അല്ലെങ്കിലും നമുക്ക് പേടിയില്ല. മറ്റേ നമുക്ക് ഭയങ്കര പേടി. പിന്നെ നമുക്ക് ചാലക്കുടി കൂടെ പോകുമ്പോ ചിലർ പറയുമല്ലോ ദേ ശാന്തമോൻ, അപ്പൊ നമുക്ക് ഒരു ഒരു നോക്കണോ മിണ്ടണോ എന്ത് ചെയ്യണം നമ്മളെ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഒരു അവസ്ഥ ഉണ്ടല്ലോ നമ്മുടെ. ചേച്ചി വർത്താനം പറയുവല്ലേ? ഞാൻ പറയും, ഞാൻ നോക്കും, അതൊക്കെ ചെയ്യാം. ആ ശരിക്കും നമുക്കൊരു എന്തൊരു, ഞാനൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ വന്നതല്ലല്ലോ, ഒരു പ്രായം എത്തിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് ഇതിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒക്കെ കൊടുക്കും. പിന്നെ ഈ പറഞ്ഞപോലെ മുമ്പ് വന്ന പോലെയാണെങ്കിൽ ആ കുട്ടികളായിട്ട് വരുന്ന സമയമാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് പോയി. ഇതിപ്പോ പെട്ടെന്ന് വരുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. ചേച്ചി ഇപ്പൊ ഒരു ബിസിനസ് വിമൻ ആണ്, സെലിബ്രിറ്റി ആണു. അപ്പം ബീങ് എ ബിസിനസ് വിമൻ, ചേച്ചി സെലിബ്രേറ്റ് ആയത് ചേച്ചിനെ ഒരുപാട് ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്തിട്ടല്ലേ? ഉണ്ട്. ഞാൻ പലപ്പോഴും പലരും എന്നോട് ചോദിക്കും ഇത് നിർത്തിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഞാൻ പറയും ഞാൻ ഒരിക്കലും നിർത്തൂല. കാരണം ഞാൻ ഇത് തുടങ്ങി ഇതിൽ കൂടെയാണ് ഞാൻ വന്നത്. പിന്നെ നമുക്ക് എന്ന് സിനിമ എപ്പോഴും എന്തൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തിരിച്ച് നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനം നമുക്കൊരു നമുക്കിപ്പോൾ വർക്കിപ്പോൾ ഒരു ആഴ്ച രണ്ടാഴ്ച ഒന്നും വർക്ക് ഇല്ലാണ്ടിരുന്നത് എനിക്ക് കടയിൽ പോയിരിക്കുമ്പോഴും എനിക്ക് പിന്നെ നമ്മൾ ഒറ്റപ്പെട്ടു എന്നോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നു ഒന്നുമില്ല, നമുക്കൊരു സ്ഥാപനത്തിൽ വന്നിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും എപ്പോഴും. അപ്പൊ ചേച്ചി എന്നാ പറ്റി ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് തിരിഞ്ഞ? ഇതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ബോറടിച്ചു ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് അപ്പൊ ഞാൻ പിന്നെ ബോറടിച്ചിരുന്നു. പിന്നെ മാത്രമല്ല അന്ന് എഞ്ചിനീയർ ആണല്ലോ ഹസ്ബൻഡ്, അപ്പൊ അവർക്ക് ഓരോ മീറ്റിങ്ങുകൾ വരും. എപ്പോഴും സാരി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൊടുത്ത പിറ്റേ പ്രാവശ്യം കൊടുക്കുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ അറിയാലോ. അപ്പൊ എപ്പോഴും സാരി എടുക്കുക, ആ സമയങ്ങളിലൊക്കെ പട്ടുസാരിയാണ് കൂടുതൽ. എപ്പോഴും പട്ടുസാരി എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, കോട്ടൺ സാരി വാങ്ങിയിട്ട് ഫാബ്രിക് പെയിന്റ് വാങ്ങി വെച്ചിട്ട് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാം. പെയിന്റ് ചെയ്യില്ല ഞാൻ, എന്ന് ചോദിച്ചാൽ എളുപ്പപ്പണി ഉണ്ട് അതറിയില്ല. എല്ലാം എളുപ്പം, എല്ലാം എനിക്ക് എളുപ്പപ്പണികളാണല്ലോ. ഞാൻ സാരി ഇങ്ങനെ നല്ല നിവർത്തി അങ്ങ് ഇടും മേശയിലേക്ക് ഇട്ടിട്ട് ഞാൻ അന്ന് ചെയ്യുന്നത് വെണ്ടയ്ക്ക വാങ്ങും. വെണ്ടയ്ക്ക അറിയാലോ, ഒരു 5 വെണ്ടയ്ക്ക ഓരോ വലിപ്പത്തിൽ എടുത്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്യും, എന്നിട്ട് അത് ഫാബ്രിക് പെയിന്റ് മുക്കിയിട്ട്
ഡിസൈൻ ചെയ്യും. എന്നിട്ട് അങ്ങനെ പല പല ഡിസൈൻ, അതിന്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഒരു കുത്തു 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 വരുന്ന അങ്ങനെ ഒരു മൂന്നാല് സ്ഥലത്ത് വെക്കും. അങ്ങനെ അങ്ങനെ വെച്ചിട്ട് കട്ടകട്ട വെക്കുമ്പോൾ ഓരോ പൂക്കളായി ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ആ സാരി ഉണങ്ങുന്നവരെ ഈ വെണ്ടയ്ക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, ബാക്കി വെണ്ടയ്ക്ക്, അല്ലെങ്കിൽ അത് ചുങ്ങിപ്പോവും. അങ്ങനെ മൊത്തം ഡിസൈൻ ചെയ്യും, ബ്ലൗസിനും കയ്യിലൊക്കെ ഡിസൈൻ ചെയ്ത് അത്. പിന്നെ അതേപോലെ നമ്മുടെ വലിയ മറ്റേ മുളകുണ്ടല്ലോ, മുളകൊന്നും നടുവൊന്ന് സെന്റർ വെട്ടുമ്പോൾ ഒരു പ്രത്യേക ഡിസൈൻ വരുമല്ലോ, ആ ഡിസൈൻ ഇങ്ങനെ ചെരിച്ചെരിച്ച് വെച്ച് നോക്കി, സങ്കല്പിച്ച് നോക്കി, വൈറ്റ് സാരിയിലൊക്കെ നല്ല ഡിസൈൻ ആയില്ലേ വരയ്ക്കണ്ട. ഞാന് ഇത് കത്രിക്കയില്, നമ്മുടെ കത്രിക്കയുടെ ഒരു ഇത് സെന്റർ മുറിച്ചിട്ട് നിറയെ കുത്താണല്ലോ, അത് കുരുകുരുകുരു അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചപ്പോ ഡിസൈൻ വെച്ചിട്ട് വൈറ്റ് സാരിയിൽ പർപ്പിള് വെച്ചിട്ട് തന്നെ ചെയ്തത്. എല്ലാവരും എന്നോട് ചോദിച്ചു ഇത് എന്തോരം സമയം എടുത്തു ഈ കുത്തു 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 ഉണ്ടാക്കി. എനിക്കറിയാലോ ഇത് മുറിച്ചിട്ട് ഞാനിത് ഞാൻ പറഞ്ഞ ആ കൊറേ സമയമൊക്കെ എടുക്കും, പക്ഷെ നമ്മള് കഷ്ടപ്പെടണം. നല്ല ചേച്ചി, കത്രിക്കയില് ചെയ്യുമ്പോ തന്നെ എന്റെ ഒരു സംശയം ചോദിക്കുവാന്നേ, ഈ കുത്തുണ്ട് ഓക്കെ, പക്ഷെ അതിന്റെ സർഫസ് കുറച്ച് ഇല്ല, നമ്മളിങ്ങനെ നേരെ ഇതാക്കിയിട്ട് നേരെ കറക്റ്റ് മുറിച്ചിട്ട് നമ്മളൊന്നും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കുക. ഒരു ഇത് പല ഫുൾ പെയിന്റ് അല്ല, ഫുൾ പെയിന്റ് വരില്ല, ഇടയിലല്ലേ വരികയുള്ളൂ. എന്നിട്ട് ഈ മോൾ ഭാഗത്ത് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക, അപ്പൊ നമുക്ക് ഇങ്ങനെ മുകളിൽ പിടിക്കാൻ പറ്റും. ഇതിൽ മുക്കിയിട്ട് ഇങ്ങനെ വെക്കുക വിളിച്ചിരിച്ച്. അപ്പൊ എപ്പോഴും നമ്മള് ചെയ്യുമ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരേ വലിപ്പത്തിലുള്ളത് നമ്മുടെ കയ്യിൽ വേണം, കാരണം അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് മാറ്റി വെച്ചുകഴിഞ്ഞാൽ ചുരുങ്ങി പോകുമ്പോൾ അടുത്തെടുത്ത് അതേപോലെ വെക്കണം. നല്ല നല്ല നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാം. ഡിസൈൻ എല്ലാത്തിലും നമ്മളൊരു അച്ചു പോലെ അല്ലേ. ഇപ്പൊ പിന്നെ മഞ്ഞയും പച്ചയും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെയിന്റ് മിക്സ് ചെയ്ത വേറെ കളറും കളർ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നമുക്ക് ഉണ്ടാക്കാം. ചുമപ്പും പച്ചയും കൂടെ ഇട്ട വേറെ കളർ വരും. ഇതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക. ചേച്ചി, ബേസിക്കലി പണ്ടൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, എവിടെയെങ്കിലും നമ്മളൊരു ഫംഗ്ഷന് പോയാൽ ഏറ്റവും എലഗന്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ട്രഡീഷണൽ റോയൽ ലുക്ക് തോന്നുന്ന ഒരു പട്ട് സാരിയിലാണ്. പക്ഷെ ചേച്ചിയുടെ ഒരു കോൺസെപ്റ്റ്, ചേച്ചി ഇപ്പൊ കോട്ടൺ സാരീസിൽ ചെയ്യുന്നു, ടെസറിൽ ചെയ്യുന്നു, ചേച്ചിയുടെ വ്യൂ പോയിന്റിൽ നമുക്കൊരു നല്ലൊരു എലഗന്റ് ലുക്ക് കിട്ടും. ശരിക്കും നമ്മൾ പ്യുവർ കോട്ടൺ സാരിയിൽ ഉടുത്ത് ചെല്ലുമ്പോ ഉണ്ടല്ലോ ആ ഒരു ഇത്, ഒരു എലഗന്റ് ലുക്ക് തന്നെയാണ്, നല്ലൊരു പ്രൗഡി ആയിരിക്കും, എന്നാ നല്ലൊരു എടുപ്പുണ്ടാവും, നമുക്ക് തന്നെ ഒരു ഉടുത്തു എന്നുള്ളൊരു തോന്നൽ കംഫർട്ടാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം, വണ്ണുള്ളവരെ ഏത് സാരി കൊടുക്കണം? കോട്ടൺ സാരിയിൽ തന്നെ പല കോട്ടനുണ്ട്, ആ എല്ലാം കോയൽ കോട്ടനുണ്ട്, ഫുൾ ഓയിലിന്റെ സാരിയാണ്. ഫുൾ ഓയിലെ കൊടുത്താൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്, നമ്മൾ വിചാരിക്കില്ല വിടർന്ന് നിൽക്കും, ഇല്ല ഒതുങ്ങി വരും. ഓക്കെ, അപ്പൊ എടുക്കുമ്പോ അങ്ങനെ നോക്കിയെടുക്കണം. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ നോക്കിയെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ അല്ല ഫുൾ ഓയിൽ സാരി എന്ന് പറഞ്ഞാൽ നല്ല ഒതുങ്ങിയിരിക്കുന്നത്, അത്ര വണ്ണമൊന്നുമില്ല. അല്ല എന്ത് അത്ര വണ്ണമൊന്നുമില്ല. എന്തായാലും ചേച്ചി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് അറിയോ, ഒന്ന് ചേച്ചി ഈ അടുക്കള വന്നിട്ട് എനിക്ക് വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ടിപ്പ് പറഞ്ഞത്. നാലുചോക്ക് ഒരു സാരിയിൽ ഒരു ഡിസൈൻ നമ്മളൊക്കെ ശരിയാ. ഇങ്ങനെ ചേച്ചിയെ കൊടുത്തോണ്ട് പോകുമ്പോ ഞാനും പലരോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ ചെയ്തത് നമ്മൾ കൊടുക്കുമ്പോ നമുക്കൊരു വിലയല്ലേ. ഇപ്പൊ വീട്ടിലാണെങ്കിലും ഇപ്പം സാറാണെങ്കിലും അത് കൊടുത്ത് ചെല്ലുമ്പോ പറയില്ലേ ഇതെവിടെ നിന്ന് ആനി എടുത്തതെന്ന് ചോദിക്കും. ഞാൻ ഉണ്ടാക്കിയാന്ന്, ഞാൻ ഡിസൈൻ ചെയ്തോ ചെയ്തോ എന്ന് തോന്നുന്നു. സത്യം, ഒരു അഭിമാനം തോന്നും നമുക്കും. ശരി, സാരം ഇപ്പം ഒരു കോയൽക്കോട്ട സാരിക്ക് ആകെ ആകുന്ന 250 രൂപ, നമ്മളൊരു ഡിസൈൻ ചെയ്തെടുക്കുമ്പോൾ മൊത്തം അതിനാകുന്ന 100-300 രൂപയാവുള്ളൂ, ഉടുക്കുമ്പോൾ എന്താ ഒരു 100-750 രൂപ, 800 രൂപയുടെ സാരി ഉടുത്ത പോലെയാവും. അതെ, ഒരു ശരിയാണ്, ഒരു പുതിയ ഡിസൈനും അത് ആർക്കും ഉണ്ടാവുകയില്ല. ഈ പെയിന്റിങ് ശരിക്കും എല്ലാ സ്റ്റഫിലും ചെയ്യാൻ പറ്റും, ഈവൻ കാഞ്ചീപുരം വരെ? ഇല്ല, നമുക്ക് അത് ചിലതിനൊക്കെ പറ്റുള്ളൂ. ചില അത് നമ്മൾ ഒരു സൈഡ്, എപ്പോഴും നമ്മളൊരു തുണി വാങ്ങിക്കഴിഞ്ഞാൽ ടസർ അങ്ങനെ സാരിയൊക്കെ ഉണ്ട്, സൈഡിലൊന്ന് ചെയ്തു നോക്കണം. ഏത് ഡിസൈൻ നമ്മൾ സൈഡിൽ ആ തുണിയിൽ ചെയ്തു നോക്കണം. പിന്നെ നമ്മൾ ഈ കളർ കൊടുക്കുമ്പോൾ തന്നെ, ഇപ്പം നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല പച്ചയും മഞ്ഞയും കൂടെ കൂടുമ്പോൾ ഒരു വേറൊരു കളർ വന്നു, അത് ചിലപ്പോൾ വെള്ളയ്ക്ക് കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല ചുമപ്പിൽ കൊടുക്കുമ്പോൾ വരിക. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും സാരിയുടെ സൈഡിലൊന്ന് കൊടുത്ത് നോക്കണം, ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊന്ന് കൊടുത്തിട്ട് ആ കളർ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കൊടുക്കുക, കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും ചേച്ചി എൻ്റെ അടുക്കളയിൽ വന്നിട്ട് എന്തോരം ടിപ്സാ പറഞ്ഞേ. ഇതിപ്പോ എനിക്ക് മാത്രമല്ല, ഇപ്പൊ മനസ്സിലായി, മിണ്ടാതിരിക്കുന്ന ആളെ അതെ മാച്ചു, ഞാൻ മാച്ചു, അയ്യേ മിണ്ടാതിരിക്കാനേ ഒക്കത്തില്ല, ചേച്ചിയുടെ ഇമ്പ്രഷൻ മാറ്റിക്കോ. ഇത് പാവം അല്ലാട്ടോ, നല്ല വർത്തമാനം, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, അതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ സിനിമ എനിക്ക് ഇഷ്ടപ്പെടുന്നതും ഇതിൽ നിൽക്കുന്നതിനേയും കാര്യം അതാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, ഇപ്പൊ കുട്ടികളൊക്കെ പോയി കഴിയുമ്പോൾ നമ്മള് ഒറ്റപ്പെട്ട പോലെയല്ലേ, അതെനിക്ക് പറ്റത്തില്ല. അപ്പൊ ആ സമയം നമ്മൾ ഒന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഓർത്തഴിക്കും, സങ്കടങ്ങളും ഇതൊക്കെ വന്നോണ്ടിരിക്കും, ഇത് നമ്മൾ ഒന്നും അറിയില്ല. ഓടി നടക്കും, നമുക്ക് നേരം കിട്ടുകയില്ല, നേരം കിട്ടില്ല. പിന്നെ ഓരോരോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
ആരും ഇല്ലാത്ത കുട്ടികളൊക്കെ ഉള്ള അടുത്തൊന്ന് പോവുക, കുറച്ചു നേരം അവരുടെ കൂടെ ഇരിക്കുക, അവരുടെ സ്നേഹം അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എനിക്ക് കുറച്ച് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, ആളൂരൊക്കെ ഉള്ള സിസ്റ്റർ അംബുജ എന്നൊക്കെ പറഞ്ഞ, അപ്പൊ അവരെ കൂട്ടിയിട്ട് അങ്ങനെയുള്ള കുട്ടികളെ കാണുക, അവരുടെ അടുത്ത് പോയിരിക്കുക, അതൊക്കെ ഒരു ഇഷ്ടം. അപ്പൊ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് എനിക്കിങ്ങനെ സ്വന്തമായി വരുമാനം ഉള്ളത് കൊണ്ടാവാം എനിക്ക് അവർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കാനൊക്കെ പറ്റും. അത് കാരണം നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ആരോടും ചോദിക്കാൻ എടുത്ത് കൊടുക്കാനും, അപ്പൊ അതിനൊക്കെ എനിക്ക് സിനിമ എനിക്ക് കൂടുതൽ സഹായം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും.